പവിത്രാത്മാക്കോ സ്തുതിയോ ഹല്ലേലൂയ ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കടന്നു വന്ന എല്ലാവരെയും ദൈവം തമ്പുരാൻ ഈ കേൾക്കാൻ പോകുന്ന വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് ഇന്നലെ നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നു ശിശുവിൻ്റെ താഴ്മയെക്കുറിച്ച്, നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെയും നമ്മൾ ചിന്തിച്ചത് ശിശുവിനെ പോലെ താഴ്മയുള്ളവരും സൗമ്യതയുള്ളവരും ആകണം, എന്നാൽ മാത്രമേ സ്വർഗരാജ്യം പ്രാപിക്കാൻ കഴിയുള്ളൂ എന്ന് നമ്മൾ ചിന്തിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് എന്താണ് താഴ്മ, എങ്ങനെയാണ് താഴ്മ ധരിക്കേണ്ടതെന്ന് യേശു ക്രിസ്തുവിനെ നോക്കി നമുക്ക് പഠിക്കാം. ഹല്ലേലൂയ. താഴ്മ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം വിചാരിക്കും താഴ്മ എന്ന് പറയുന്നത് എല്ലാവരുടെ മുമ്പിൽ കുനിയുക, ശാന്തമായിട്ട് പാട്ടുപാടുക, കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുക, ഞാൻ താഴ്ത്തുന്നു എന്ന് പറയുക, ഇതൊക്കെയാ താഴ്മ എന്നാണ് എല്ലാവരുടെയും മനസ്സിലിരിക്കുന്ന ചിന്ത. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഫിലിപ്പി ലേഖനം 2-ാം അധ്യായത്തിൻ്റെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപം എടുത്ത് മനുഷ്യ സദൃശത്തിലായി തന്നെത്താൻ ഒഴിഞ്ഞ് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. തോ ഹിന്ദി മേ പഠിയ ജരാ. ജൈസേ മസീഹ യേശു കാ സ്വഭാവ താ വൈസേ ഹീ തുമ്ഹാരാ ഭീ സ്വഭാവ ഹോ. तो परमेश्वर का वचन हमें सिखा रहे जैसा यीशु प्रभु में जो स्वभाव था वही स्वभाव तुम्हारे में होना मांगते. और मसीह यीशु में जो स्वभाव है वो देखो क्या क्या है करके उधर थोड़ा लिखा है, उसका चटुआ वचन पढ़िए. जिसने परमेश्वर के स्वरूप में होकर भी परमेश्वर के तुल्य होने को अपने वश में रखने की वस्तु ना समझा. देखा परमेश्वर पुत्र यीशु मसीह बोल रहे, सॉरी पौलुस लिखा बोल रहे, यीशु मसीह परमेश्वर के समान था, परमेश्वर जितना बड़ा है उतना यीशु मसीह भी बड़ा है. हालेलुया. तो यीशु मसीह क्या किया, परमेश्वर का रूप में था, परमेश्वर के जैसा ही था, परमेश्वर ही था, मगर परमेश्वर बोला तू तू क्या करने का, पर भूमि में जाओ दास रूप ले लो करके बोला. तो मैं परमेश्वर है, मैं अभी दास रूप नहीं लेगा करके कभी नहीं बोला है. हालेलुया. तो हमारा स्वभाव के बारे में चिंता करो, हमारे से कोई भी कुछ भी बोलेगा तो हम कितना यीशु के समान स्वभाव दिखाता है. तो यीशु के समान स्वभाव नहीं, नहीं मैं नहीं करेगा, मैं ऐसा ही रहेगा, ये अकड़कर बोलने वाला स्वभाव हमारे अंदर है. तो यीशु प्रभु के अंदर अकड़ के बोलने वाला स्वभाव नहीं था. हालेलुया. യേശുവിൻ്റെ അകത്ത് നികളത്തോടുകൂടി സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ വലിയവനാണെന്നുള്ള ചിന്തയിൽ സംസാരിക്കുന്ന, എന്നിൽ ഒട്ടും കുറവില്ല എന്ന് ചിന്തിക്കുന്ന ഒരു സംസാരം ഇല്ലായിരുന്നു, ഒരു ഭാവം ഇല്ലായിരുന്നു. യേശുവിൻ്റെ कोई भी भाव अकड़ के मैं बड़ा है, मेरे जैस मैं पिता के समान है, मैं भी आत्मारूपी परमेश्वर है, आप भी आत्मारूपी परमेश्वर है, ऐसा पिता से नहीं बोला. हालेलुया. तो इसके लिए परमेश्वर उधर बहुत ही क्लियर लिखा है, अवन दैव रूपത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം
മുറുക പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സാദൃശ്യത്തിലായി. ഹല്ലേലൂയ. ദാസ് ബൻകർ മനുഷ്യ കാ സാദൃശ്യമേ ജോ ബലഹീന മനുഷ്യ കാ സാദൃശ്യമേ ഹോ ജാവോ കർക്കെ പിതാ പരമേശ്വർ ആജ്ഞ ദിയാതോ ഓ ആജ്ഞ കോ അനുസാർ ആജ്ഞ കേ അനുസാർ മനുഷ്യ കാ രൂപ ലേനേ കേ ലിയേ യേശു മസീഹ തയ്യാറോ ഗയാ. ഹല്ലേലൂയ. നമുക്ക് കഴിയുമോ? हमें हो सकेगा क्या? हम एक बड़ा लेवल में रहेगा तो हमसे मनुष्य जो भी बोलेगा वो सुनने के लिए हम तैयार रहे क्या? हमारे माता पिता बोलते वो सुनने के लिए तैयार है क्या? अकड़ के हम क्या क्या बोलते हैं. हमारा जो भी व्यक्ति हमें सच्चाई बोल कर दे रहे जो हमारे जीवन में मांगते हैं वैसा करने का है करके बोलेगा तो अकड़ के बात करने वाला मेरे से नहीं होएगा करके बोलने वाला स्वभाव हमारे अंदर है क्या हमें जांचना मांगते. परमेश्वर ने पौलुस लिखा बोल रहे यीशु में जो भाव है जो यीशु में जो स्वभाव है तुम्हारे अंदर भी हमारे अंदर भी वो न मांगते करके लिखा है. सातवां वचन पढ़िए. वरना अपने आप को ऐसा शून्य कर दिया और दास का स्वरूप धारण किया. हाँ, और तो, शून्य कर दिया बोलते. देखो अभी उधर से मालूम पड़ता है दास का रूप नहीं तो मनुष्य का रूप धारण किया तो यीशु मसीह क्या किया करके उधर लिखा है अपने आप को शून्य कर दिया करके उधर लिखा है. तो हम मनुष्य कौन है? शून्य है. बिना यीशु के साथ हम शून्य है. हालेलुया. यीशु हमारे साथ नहीं है तो यीशु का कृपा हमारे साथ नहीं है तो यीशु का आत्मा हमारे साथ नहीं है तो हम शून्य है. हालेलुया. एक शून्य मनुष्य बनने के लिए यीशु मसीह तैयार हो गया. हालेलुया. कुछ भी जब हम कभी भरा हुआ व्यक्ति बना यीशु का आत्मा से हम भर गया तो यीशु हमारे लिए जीवन दान दिया तो हम भरा हुआ व्यक्ति बना. हालेलुया. നമ്മളെപ്പോഴാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിറഞ്ഞ വ്യക്തിയായി നിറവുള്ള വ്യക്തിയായി മാറുന്നത് എപ്പോഴാണ്? യേശുവിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് വരുമ്പോൾ യേശുവിലുള്ള വിശ്വാസം നമ്മളിലേക്ക് വരുമ്പോൾ യേശുവിലുള്ള ആ കൃപകൾ നമ്മൾ പ്രാപിക്കുമ്പോഴാണ് നാം ഒരു നിറഞ്ഞ വ്യക്തിയായി നമ്മൾ മാറുന്നത്. ഹല്ലേലൂയ. അല്ലെങ്കിൽ യേശു ഈ ലോകത്തിലേക്ക് ശൂന്യനായി വന്നത് എന്തിനാണ്? നമ്മളെ നിറവുള്ളവരാക്കി മാറ്റുവാനാണ്. ഹല്ലേലൂയ. യേശു ഇവിടേക്ക് കടന്നു വന്ന് നമ്മുടെ പാപത്താൽ നമ്മുടെ സ്വരൂപ നമ്മുടെ തെറ്റായ ചിന്തകളാൽ നമ്മൾ ശൂന്യരായി ജീവിക്കുമ്പോൾ നമ്മളെ നിറവുള്ളവരാക്കി മാറ്റുവാൻ വേണ്ടി യേശു ഈ ലോകത്തിലേക്ക് വന്നു. നമ്മൾ നിറഞ്ഞവരായത് യേശു നമുക്ക് വേണ്ടി മനുഷ്യനായി അവതരിച്ച് കാരണം യേശു നമുക്ക് വേണ്ടി ശൂന്യനായപ്പോൾ നമ്മൾ നിറവുള്ളവരായി മാറി. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ ആത്മാവിനെ പ്രാപിച്ചു, പാപമോചനം പ്രാപിച്ചു, നമ്മൾ കൃപ വരദാൻ സബ്കുഷ് പ്രാപ്തിയ തബി ഹം ബറാവ വ്യക്തി ബന. ഹല്ലേലൂയ. ശൂന്യ വ്യക്തി താ ഉസ് ശൂന്യ വ്യക്തി കോ ഏക ബറാവ മീൻസ് സബി തരിക്കെ കാ കോയി ഭി കമ്മി നഹീ ഐസാ വ്യക്തി ബന്നേ കേ ലിയേ ബനാനേ കേ ലിയേ യേശു മസീഹ ശൂന്യ ബൻകർ ഇസ് ദുനിയാ മേ ആയാ. ഹല്ലേലൂയാ. ശൂന്യരായ നമ്മളെ നിറഞ്ഞവരാക്കി മാറ്റുവാൻ യേശു ലോകത്തിലേക്ക് ശൂന്യനായി വന്നു എന്ന് അവിടെ എഴുതിയിരിക്കുകയാണ്. ഹല്ലേലൂയ. ഉസ്ക ആട്ടുവാ വചൻ പടിയെ ഫിലിപ്പി ലേഖനം ദൂസരാ അധ്യായക്ക് ആട്ടുവാ വചൻ. മനുഷ്യക്ക് രൂപ മേ പ്രകട ഹോകർ അപ്നേ ആപ്കോ ദീൻ കിയാ ഔർ यहाँ तक अंगीकारी रहा कि मृत्यु हाँ क्रूस ही मृत्यु भी सही ली. मलयाल देवाच्चे वेषത്തിൽ മനുഷ്യനായി വിളങ്ങി
തന്നെ താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും അടങ്ങിയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ അവിടെ എഴുതിയിരിക്കുന്നു. തന്നെത്താൻ ഒഴിച്ച്, അവിടെ ഒരു മലയാളത്തിൽ വേട് പറഞ്ഞേക്കുക, തന്നെത്താൻ ഒഴിച്ച് എന്ന് വെച്ചാൽ താൻ ആരായിരുന്നു? ദൈവമായിരുന്നു. താൻ ആരായിരുന്നതോ മാറ്റിവെച്ചിട്ട്, ഒഴിച്ചു കളഞ്ഞിട്ട് എന്തോ ചെയ്തു, മാറ്റിവെച്ചിട്ട് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി. ഹല്ലേലൂയ. യേശു ദുനിയാ മേ മനുഷ്യ ബൻകർ ആനേ കേ പഹലെ ക്യാ താ വോ അവസ്ഥ കോ വോ വോ അവസ്ഥ കോ നിക്കാൽ കർ രഖ് ദിയ. ഹല്ലേലൂയ. അവർ ഭൂമി മേ ജോ മനുഷ്യ കൈസ ഹേ വൈസാ ഹി ധവേഷ ധാരൺ കിയ. ഹല്ലേലൂയ. യേശു മനുഷ്യ ബന്നേ കേ പഹലെ കോൻ താ? परमेश्वर के साथ था, वचन था, वचन था, और आत्मा रूपी परमेश्वर के साथ, परमेश्वर के साथ सब कुछ सृष्टि करने वाला परमेश्वर था. हालेलुया. मगर वो स्थान, वो मन, वो अवस्था निकाल कर रखने के बाद भूमि में उतर कराकर मनुष्य के समान वेश धारण किया करके उधर लिखा है, मनुष्य का सदृश बन गया करके लिखा है उधर. तो हम कितना दीन बनते हैं, हम कितना दूसरे के समान. पौलोस लिखा बरंजो ज्ञान उरितने नेडण मेंगे नेडान वेंडी यहूदने नेडान यहूदनाय निनो शमरियने नेडान शमरियकारनाय मारी नहीं तो गरीब नहीं तो कोई भी व्यक्ति को अपने तरफ यीशु के तरफ खींचने के लिए वो व्यक्ति के समान बन गया करके पौलोस लिखा भी बोला. हम मनुष्यों को परमेश्वर का बेटा बेटी बनाने के लिए हमारे तरह यीशु बनकर दुनिया में आया. आमें, आमें. हमारे तरह बना. तो हमारे तरह बनेगा तो यीशु परमेश्वर है करके भूमि में आता तो हमें ले नहीं सकता था, हमें पा नहीं सकता था, हमें स्वर्ग राज्य का योग अवकाशी नहीं बना सकता था. इसके लिए हमारा यीशु प्रभु दुनिया में मनुष्य बनकर आकर हमारा हम शून्य था, वही शून्य अवस्था में यीशु उतर कर आया, शून्य बन गया. और उधर लिखा है कितना शून्य किया, मरण तक करके लिखने के बाद उधर फिर से लिख रहा है क्रूस का मरण तक. क्रॉस का मरण क्या है? एकदम पापी को मिलने वाला मरण. हालेलुया. मरण सबको मिलता है, मगर क्रूस का मरण बहुत पाप कर जीने वालों को मिलने वाला. इतना शून्य कर दिया यीशु मसीह अपने आप को. यीशु मसीह अपने आप को इतना शून्य कर दिया, क्रॉस में मरने के लिए तैयार हो गया करके लिखा है. हम चिंता भी नहीं करते. क्रॉस का मरण बोलते हैं, हम एक क्रॉस बनाएगा तो हम क्रिश्चियन बन गया करके हम सोचते हैं. मगर यीशु मसीह हमें यीशु का फॉलोअर्स बनाने के लिए कितना शून्य बन गया, कितना अपने आप को दीन बनाया. तो हम यीशु का फॉलोअर्स बनने के लिए, यीशु के साथ रहने के लिए, स्वर्ग राज्य पहुंचने के लिए, यीशु का द्वारा यीशु का स्थान हमें मिलने के लिए, बेटा बेटी करके पिता हमें बुलाने के लिए,
पिता का हाथ से वो क्रीड धारण करने के लिए और यीशु का मनमाटी बनने के लिए, दुल्हन बनने के लिए हम कितना शून्य अधीन या भी बनना है। यीशु का वचन फॉलो करते हुए हमें दीन बनना है, यीशु हमें लेने के लिए उनके तरफ खींचने के लिए। कितना दीन बन गया हो उतना दीन हमें स्वर्ग का उस अवस्था पाने के लिए हमें दीन बनना का है, सौम्य बनने का है। हालेलुया। हम अपने आप को समर्पण करेगा क्या? हम इतना दीन बनने के लिए हम मन लगाया क्या? हम बोलते हम जरा प्रभु ज्ञाने नेता ने ताड़ मैं मुझे झुकाता हूँ, मैं मुझे मेरा सिर झुकाता हूँ, ऐसा बोलेगा तो मैं दीन बन गया? नहीं बन गया। हमारा हृदय से हम दीन बनना मांगते हैं। हालेलुया। हमारा सिर नहीं, हमारा हृदय को झुकाना मांगते हैं, हमारा मन को झुकाना मांगते हैं, मेरे यीशु का भाव हमारे अंदर आना मांगते हैं। हालेलुया। मेरे यीशु कैसा है वैसा भाव हमारे अंदर आना मांगते हैं, हृदय में आना मांगते हैं, मन में आना मांगते हैं। हालेलुया। तभी यीशु बोलेगा मैं दीन बन गया करके। हालेलुया। और देखो उधर नौवीं वचन पढ़िए। इस कारण परमेश्वर ने बोलो उसको अति महान भी किया और उसके वो नाम दिया जो सब नामों में श्रेष्ठ है। देखो परमेश्वर का पुत्र यीशु मसीह जितना शून्य बनकर पिता के लिए अनेक बेटा बेटी को बना कर दिया, इसके वजह से ये परमेश्वर क्या किया? देखो परमेश्वर वो उन ने परमेश्वर बोला वैसा यीशु प्रभु किया, इसके वजह से सभी नाम से बड़ा नाम उनको दे दिया। हालेलुया। स्वर्ग और भूमि में ऐसा एक लेवल में कोई भी ऊंचा नहीं बन सकता है, ऐसा ऊंचाई में यीशु को लेकर गया। हालेलुया। यीशु को इतना बढ़िया स्थान दिया है, यीशु को एकदम से ऊंचा स्थान दे दिया। हालेलुया। पिता परमेश्वर के दाहिने और वो वैसाई सिंहासन में बैठने के लिए परमेश्वर उन्हें योग्यता दिया। हालेलुया। எல்லா நாமத்திலும் மேலாய நாமம் அப்படி எழுதியிருக்கின்றது. தெய்வம் அவனை ஏற்றவும் உயர்த்தி, தெய்வம் அவனை ஏற்றவும் உயர்த்தி. നമ്മൾ ഇന്ന് നമ്മളെ താഴ്ത്തുന്നുവെങ്കിൽ, നമ്മൾ ദൈവം പറയുന്നത് പോലെ ക്രിസ്തു തന്നെത്താൻ താഴ്ത്തിയതുപോലെ നാം ക്രിസ്തുവിൻ്റെ ഭാവം നമ്മൾ ധരിച്ചുകൊണ്ട് നാം നമ്മെ തന്നെ താഴ്ത്തുന്നുവെങ്കിൽ നമ്മളെയും വലിയ രീതിയിൽ ഉയർത്താൻ നമ്മുടെ ദൈവം മതിയായവനാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെയും ഉയർത്തും. യേശുവിനെ എത്ര ഉയർത്തിയോ അത്രയും തന്നെ നമ്മളെ ഉയർത്തും. ഹല്ലേലൂയ. യേശു കിത്തന ഊഞ്ചായി മേ പോഞ്ച കിത്തന ബഡ സ്ഥാൻ മിൽ ഗയ വൈസാഹി ഹം ആജ് ഇസ് ദുനിയാ മേ പരമേശ്വർ കെ സാമനെ ജുക്കേ ഹുവേ ദീൻ ബൻതേ ഹുവേ സൗമ്യ ബൻതേ ഹുവേ കള നിഷ്കളങ്ക ബൻതേ ഹുവേ ഉൻക വചൻ കെ അനുസാര ഹം ജീതേ ഹുവേ ഹം പരമേശ്വർ കോ മഹിമ ദേതേ ഹുവേ ഹം ജിയേഗാ തോ जरूर यीशु मसीह क्या करेगा, पिता परमेश्वर क्या करेगा? जितना ऊंचाई में जितना बड़ा उन्नति यीशु को दिया है उतना उन्नति हमें भी देगा। आमीन। അവിടെ എഴുതിയിരിക്കുകയാണ് അവനെ ഏറ്റവും ഉയർത്തി സബി നാമോസേ ഊഞ്ച നാം ദിയ ഔർ അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരും ഭൂലോകരും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയും.
अगेन चाहिए। हालेलुया। देखो देसवी वचन हिंदी में पढ़िए, परमेश्वर का महिमा के लिए यीशु के सामने सभी स्वर्ग लोग में जो है, भूमि में जो है, पाताल में जो है, सभी लोग यीशु के सामने घुटना टेकेगा। हालेलुया। ये बढ़िया स्थान परमेश्वर ने यीशु को दिया। हिंदी में पढ़िए कि जो स्वर्ग में और पृथ्वी पर और पृथ्वी के नीचे है, वे सब यीशु के नाम पर घुटना टेके और परमेश्वर पिता की महिमा के लिए हर एक जीव अंगीकार कर ले कि यीशु मसीह ही प्रभु है। हालेलुया। परमेश्वर का महिमा के लिए सभी जीव कबूल करेंगे, यीशु ही करता है। हालेलुया। यीशु ही परमेश्वर है। ये सभी दुनिया भूमि में, स्वर्ग में, पाताल में जितना लोग है, सभी का घुटना टेकने के साथ ये यीशु करता है करके कबूल करना पड़ेगा सभी को। हालेलुया। देखो यीशु मसीह अपने आप को शून्य कर दिया, इसके वजह से बहुत ही बड़ा बनाया परमेश्वर ने उनको। हालेलुया। हम कितना परमेश्वर के नाम के लिए हम कितना अपने आप को शून्य करेगा। हम अपने आप को शून्य करने के लिए तैयार है क्या? यीशु का नाम के लिए हम शून्य करेगा तो ये यीशु के नाम से पिता परमेश्वर हमें सभी भरा हुआ व्यक्ति, निरवुल्ल व्यक्ति आके मात्रम स्थान मानങ്ങളോടുകൂടി മാനിക്കുന്ന വ്യക്തിയാക്കി മാറ്റും എന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. ഹല്ലേലൂയ. ദേഹോ ക്രിസ്തുവിന്റെ ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. ഫിലിപ്പിലേഖൻ 2:5 ഹം കഭി ഭൂൽനാ നഹി. യേശു കാ ഭാവ്, യേശു കാ സ്വഭാവ് ഹമാരെ അന്ദർ രേഗാ തോയി യേശു സമാൻ ഊഞ്ചായി മേ ഹം പൗഞ്ചേഗാ. ഹല്ലേലൂയ. യേശുവിന്റെ കൂട്ട് എത്തേണ്ടുന്നിടത്ത് എത്തുവാൻ, സ്വർലോകത്തിൽ എത്തുവാൻ നമുക്ക് കഴിയണമെങ്കിൽ നാം എത്രത്തോളം താഴണമെന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, യേശുവിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 12:24. യോഹന്നാക സുസമാചാർ 12:24 അമ്പടെങ്കിൽ ഉദർലിക്കായ ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയേയിരിക്കും, ചത്തുവെങ്കിലോ വളരെ വിളവുണ്ടാകും. തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവനെ അതിനെ കളയും. ഇകലോകത്തിൽ തൻ്റെ ജീവനെ പായിക്കുന്നവൻ അതിനെ നിത്യജീവനായി സൂക്ഷിക്കും. എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ആ ഹിന്ദിമേ പഠിയേ. मैं तुमसे सच सच कहता हूँ कि जब तक गेहूं का दाना भूमि में पड़कर मर नहीं जाता वह अकेला रहता है, परंतु जब मर जाता है तो बहुत फल लाता है। जो अपने प्राण को प्रिय जानता है वो उसे खो देता है। हालेलुया। और जो जगत में अपने प्राण की अप्रिय जानता है वो अनंत जीवन के लिए उसी की रक्षा करेगा। हालेलुया। हालेलुया। स्तोत्रम। तो अनंत काल का जो गेहूं मरता नहीं है वो गेहूं से कोई फायदा नहीं होता है। हालेलुया। ये गेहूं का दाना भूमि में डालेगा वो मर जाएगा तो अनेक दाना हो जाएगा। हालेलुया। इसके लिए यीशु होने वाला दाना को भूमि में मरना पड़ा। हालेलुया। यीशु होने वाला दाना भूमि में गिरकर मर गया, इसके वजह से यीशु के जैसा, यीशु का भाव भरा हुआ, यीशु का स्वभाव भरा हुआ अनेक दाना होने लगा। हालेलुया।
യേശുവിനെ പോലെ താഴ്മയുള്ള അനേകര വിശുദ്ധന്മാര് ഉണ്ടാകുവാൻ കാരണമെന്താ ഉണ്ടായത്? കാരണമെന്താ? യേശു ഈ ലോകത്തിൽ വന്ന് താനാകുന്ന നണി ഭൂമിയിൽ വീണ് മരിച്ചു. ഹല്ലേലൂയ, അഴുകിപ്പോയി. ഹല്ലേലൂയ. അതുകൊണ്ട് യേശു ആകുന്ന ഗോതമ്പ് മണി മണ്ണിൽ വീണ് അഴുകിപ്പോയത് കൊണ്ട് അല്ലെങ്കിൽ മരിച്ചു പോയത് കൊണ്ട് ആ നണിയിൽ നിന്ന് അനേകം നണികൾ ഉണ്ടാകുവാനിടയായി തീർന്നു. അനേകർ യേശുവിൽ വിശ്വസിക്കുന്നവരുണ്ടാകുവാൻ. യേശു ഓനേവാല ഗേഹു കഥാന ഗീർക്കർ ഭൂമിമേ ഗീർക്കർ ഓ ധാന ഖതം ഹോ ഗയാ. इसके लिए वो दाना के अंदर से बहुत दाना होने लगा. हालेलुया. तो അതുകൊണ്ട് ദൈവത്തിന് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. ഹല്ലേലൂയ. ഇങ്ങനെ ധാനയായി അനേകം അനേകം ധാനയായി യേശുവിന് ശുശ്രൂഷ ചെയ്യുന്നവൻ ഇങ്ങനെ ആയിരിക്കണം അനുഗമിക്കേണ്ടത്. ഹല്ലേലൂയ. യേശുവിന് വേണ്ടി ജീവിക്കുന്നവൻ, യേശുവിന് വേണ്ടി യേശുവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നവൻ ഒരു ധാനയായി ഈ ഭൂമിയിൽ നശിക്കേണ്ടി വന്നാലും മരിക്കേണ്ടി വന്നാലും അതിൽ കൂടി അനേകം ദാന ഉണ്ടാകുവാനിടയായി തീരണം. ഹല്ലേലൂയ. യേശു ബോൾറേ മേരെ സമാൻ ഭാവ് തുമാരെ അന്തരാനേതോ. ഹല്ലേലൂയ. മേ ജൈസ കിയ വൈസ തും ബി കർണാ മംഗ്തേ. ഹല്ലേലൂയ. മേ കൈസ ജിയ വൈസ ഹി ഓനാ മംഗ്തേ. മേ കൈസ മര വൈസ ഹി തും മരോ. ഹല്ലേലൂയ. അനേകോ ജീവൻ ദേനെ കെ ലിയെ, അനേകോ സ്വർഗരാജ്യം മേ പഹുചാനെ കെ ലിയെ ഖുദ് കോ ഖതം കർണാ പഡാ തോ ബി ഖതം കരോ. ഹല്ലേലൂയ. ഇതാണ് താഴ്മ. താഴ്മ എന്ന് പറയുന്നത് നാം വെറുതെ നാവ് കൊണ്ട് പറയുന്ന താഴ്മയല്ല. മേ മൂസേ ബോൾനെ വാല മേ ദീൻ ബൻതാവും, മേ അപ്നെ ആപ്കോ ജുക്കാതാവും, അപ്നെ ആപ്കോ സമർപ്പൺ കർത്താവും. യേ മൂസേ ബോൾനെ വാല സമർപ്പണേ. സമർപ്പൺ കർക്കർദിക്കാനേക്ക. ഹല്ലേലൂയ. സമർപ്പണം ചെയ്ത് കാണിക്കേണ്ടതാണ്. ഹല്ലേലൂയ. സമർപ്പണം യേശു ചെയ്ത് കാണിച്ചതുപോലെ നമ്മൾ ചെയ്ത് കാണിക്കണം എന്ന് ദൈവം നമ്മളെ അവിടെ പറയുന്നു. അവിടെ നമുക്ക് പറയാൻ ചിന്തിക്കാം, യേശു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് താഴ്മ എങ്ങനെയാ ധരിച്ചത്? മൂന്ന് രീതിയിൽ കർത്താവ് താഴ്മ ധരിച്ചത് നമുക്ക് പറയാൻ കഴിയും. ഒന്ന്, ശൂന്യനായി അവതരിച്ചു. ഹല്ലേലൂയ. മനുഷ്യരാരാ? ശൂന്യരാണ്. യേശുവില്ല എങ്കിൽ മനുഷ്യൻ ശൂന്യമാണ്. യേശുവിന്റെ ആത്മാവില്ല എങ്കിൽ മനുഷ്യൻ ശൂന്യമാണ്. ആത്മാവില്ലാത്ത മനുഷ്യൻ, ആത്മാവ് മരിച്ച മനുഷ്യന്, ശൂന്യനായ ആത്മാവ് മരിച്ച മനുഷ്യന് വേണ്ടി യേശു സ്വർഗത്തിൽ ആത്മാവായിരുന്ന യേശു ഭൂമിയിൽ ആത്മാവില്ലാത്ത മനുഷ്യനെ പോലെ ശൂന്യനായിട്ട് ഭൂമി വന്നു. ഹല്ലേലൂയ. ആത്മാരൂപി യേശു മശി സ്വർഗമേ ആത്മാരൂപിത യേശു ശൂന്യ ബൻകർ താൻ എന്തായിരുന്നു മേ വോ ക്യാ താ ഉസ്കോ ബാജുമേ രക്കർ വോ ശൂന്യത കോ അപനായ മേ ശൂന്യത കോൻ താ മനുഷ്യ ശൂന്യത. ഹല്ലേലൂയ. ശൂന്യനായ മനുഷ്യനെ പോലെ യേശു ശൂന്യനായിട്ട് ഭൂമിയിൽ വന്നു. അതാണ് മനുഷ്യനായി അവതരിച്ചു. കർത്താവിന്റെ താഴ്മയെ കുറിച്ച് നോക്കിക്കേ, മനുഷ്യനായി അവതരിച്ചു. നമ്മൾ ഇന്ന് നമ്മുടെ ദുഷ്ട സ്വഭാവത്തില്, മൃഗീയ സ്വഭാവത്തില്, അനുസരണമില്ലാത്ത സ്വഭാവത്തില് നാം ആയിരിക്കുന്നെങ്കിൽ നമ്മൾ ശൂന്യരാണ്. നമുക്ക് ദൈവത്തെ പോലെ ഭാവമില്ല എങ്കിൽ നമ്മൾ ഇന്നും ശൂന്യരാണ്. യേശു മരിച്ചത് എനിക്ക് വേണ്ടിയല്ല, വ്യർത്ഥമായി തീർന്നു. എനിക്ക് വേണ്ടി വ്യർത്ഥമായി തീർന്നു. യേശു മരിച്ചത് എൻ്റെ ശൂന്യത മാറ്റുവാൻ വേണ്ടിയാണെങ്കിൽ, എൻ്റെ ശൂന്യത മാറിയിട്ടില്ല എങ്കിൽ നമുക്ക് വേണ്ടി യേശു മരിച്ചിട്ടില്ല. ഹല്ലേലൂയ. നമ്മൾ താഴ്ത്താത്തത് കൊണ്ടാണ് നമുക്ക് വേണ്ടി യേശു മരിച്ചിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞത്. ഹല്ലേലൂയ. രണ്ടാമതായിട്ട് യേശു ഒരു വേലക്കാരനെ പോലെ ഭൂമിയിൽ വേല ചെയ്തു. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ കണ്ടത്, എനിക്ക് ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, ഞാൻ ഇരുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും.
ഞാൻ ഇരുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനും ഇരിക്കും. അപ്പൊ യേശു വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാതെ പള്ളി വരെ പോകുന്നതല്ല അനുഗമനം. ഹല്ലേലൂയ. ചർച്ച് വരെ പോകുന്നതല്ല യേശുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത്. ഒരു മെഴുകുതിരി കൊണ്ട് കത്തിക്കുക എന്ന് പറയുന്നതല്ല യേശുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത്. ഏക്കോ മുമ്പത്തി ജലാനെ കേലിയ ചർച്ച് തക് ജാനാ. ഓ യേശുക്കോ ഫോളോ കരോ സബ് ലോക ഐസൈ സോസ്തേ യേ യേശുക്കോ ഫോളോ കർനാ ബോൾതേ മഗർ നൈ. യേശുവിന്റെ ഭാവം നിന്നിലായിക്കൊണ്ട് നീ ആകേണ്ടുന്നത് പോലെ ആകണം എന്ന് ദൈവം നമ്മളോട് പറയുകയാണ്. മൂന്നാമത് യേശു ഒരു കുറ്റവാളിയെ പോലെ മരിച്ചു. ഹല്ലേലൂയ. ഇതാണ് യേശു ചെയ്ത മൂന്ന് താഴ്ത്തി കൊടുത്ത അവസ്ഥകൾ. നമുക്കിതിൻ്റെ ബാക്കി അടുത്ത ദിവസം നമുക്ക് ചിന്തിക്കാം. ദൈവം യേശു മസിഹയുടെ താഴ്മ എത്രത്തോളം ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം കണ്ടു ഇന്നലെ ശിശുക്കളെ പോലെ നമ്മൾ താഴ്ത്തണമെന്ന് നമ്മൾ ചിന്തിച്ചു. എന്നാൽ എങ്ങനെയാ താഴ്ത്തുന്നതെന്ന് യേശു നമുക്ക് പറഞ്ഞു തന്നതുപോലെ നാം താഴ്മ ധരിക്കുവാൻ ഇടയായി തീരണം, യേശുവിനെ പോലെ താഴ്ത്തുവാൻ. ഇതിൻ്റെ ബാക്കി നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവവചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുത്താട്ട് സ്തോത്രം.